മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഈ ലോകത്തിൽ മറ്റുള്ളവരെ അതിയായി സ്നേഹിച്ച് ഒരുപാട് വിഷമിച്ചവരുണ്ട്. പ്രിയപ്പെട്ടവർക്കായി ജീവിതം പകുത്തു നൽകിയപ്പോൾ തനിക്കായി ജീവിക്കാൻ മറന്നുപോയവർ, തിരിഞ്ഞു നടക്കുമ്പോൾ തിരക്കി വരുവാനായി പോലും ആരും ഇല്ലാതായിപ്പോയവർ, ഒരു തുള്ളി കണ്ണുനീർ പൊഴിക്കുവാൻ പോലും ആരും ഇല്ലാത്തവർ, തനിക്കായി ഒന്നും തന്നെ മാറ്റിവെക്കാത്തവർ, സ്നേഹിക്കുന്നവർക്കായി എന്തെല്ലാം നൽകിയാലും അവസാനം നിങ്ങൾ ഞങ്ങൾക്കു വേണ്ടി എന്തു ചെയ്തു എന്ന് ചോദ്യം മാത്രം അവശേഷിപ്പിച്ചവർ, സ്വന്തം ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെച്ച് പലപ്പോഴും സ്നേഹിക്കുന്നവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകിയവർ, സ്നേഹിക്കുന്നവരാണ് അവരുടെ ലോകമെന്ന പ്രതീക്ഷയിൽ ജീവിച്ചവർ. തോറ്റുപോകുന്നതിനേക്കാൾ വേദനയാണ് ചില വിശ്വാസങ്ങൾ തെറ്റിപ്പോയി എന്നറിയുമ്പോൾ. നിങ്ങളുടെ ചിന്തകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവ പ്രവർത്തനങ്ങളുടെ തുടക്കമാണ്. ഭക്തരെ, ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കുക. നിങ്ങളോടൊപ്പമുള്ളവർ നാളെയും നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നില്ല. നിങ്ങളുടെ ഉയർച്ചകളിൽ കൂടെ നിൽക്കുന്നത് പോലെ നിങ്ങളുടെ താഴ്ചകളിലും കൂടെ നിൽക്കുന്നവരെ മാത്രം കൂടെ കൂട്ടുക. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങളെ വിശ്വാസമാണെങ്കിൽ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ജീവിതത്തിൽ പ്രാധാന്യം നൽകേണ്ടതില്ല. മോശമായത് എന്തും നിങ്ങളിലേക്ക് പെട്ടെന്ന് അടുക്കും. പക്ഷേ നല്ലത് നേടണമെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഭക്തരെ, ഒരിക്കലും കിട്ടില്ല എന്ന് ഉറപ്പുള്ള സ്നേഹത്തിനു വേണ്ടി നിങ്ങളുടെ കാലവും സമയവും പാഴാക്കാതിരിക്കുക. ഭക്തരെ, ബന്ധങ്ങൾ എന്നും വിലപ്പെട്ടതാണ്. പക്ഷേ എല്ലാവരിൽ നിന്നും അത് പ്രതീക്ഷിക്കരുത്. കാരണം വളരെ കുറച്ച് പേർക്കു മാത്രമേ അതിൻ്റെ വിലയറിയൂ. വിജയങ്ങളും സന്തോഷങ്ങളും മാത്രമല്ല, വിഷമങ്ങളും തകർച്ചകളും നിറഞ്ഞതാണ് ജീവിതം. ജീവിതം ആരുടെ മുന്നിലും തോൽക്കാനുള്ളതല്ല, ആർക്കുവേണ്ടിയും അവസാനിപ്പിക്കാനുള്ളതല്ല. ജീവിക്കണം നമുക്ക് വേണ്ടി, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി. വിശ്വസ്തനായ ഒരു സുഹൃത്തിന് 10,000 ബന്ധുക്കളുടെ വിലയുണ്ട്. നിങ്ങളുടെ മനസ്സ് കാണാൻ സ്വന്തം കണ്ണുകൾക്ക് കഴിയുന്നു. അതുകൊണ്ടാണ് മനസ്സ് വേദനിക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നത്. അകറ്റി നിർത്തേണ്ടവരെ അകറ്റി തന്നെ നിർത്തുക. അല്ലാതെ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ അടുപ്പിച്ചാൽ അത് നിങ്ങളുടെ നാശത്തിനല്ലാതെ വേറൊന്നിനും വഴിവെക്കില്ല. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.